फ्रेंड्स वेलकम टू कुम्सु पीएसेटिक्स या सुनिता इन नाम पढ़ा मलयालम एक्साम इंपॉर्टेंट इच्चिरी बुद्धिमुट्टाय ओर्त्तु वैक्कान पाडाया कुछ वर्ष आदमी पढ़ा युएन अंतराष्ट्र वर्ष अब ई वर्ष पढ़ो ई वर्ष इंपॉर्टेंट वे संभव इतुबंध पढ़ी संभव अब अगर कोड कनेक्ट पढ़ी अब और पी एस पढ़ा कुटी की ए वाली अलुप फील पक्षे और विधम पढ़ी इत वाले पेट मनस अब एल पी एस विद्यार्थिक इत्र वर्ष ए पढ़ा अब निर्देश वाई चुच् कणक्ट पढ़च वाले उपयोगप्रदाय अब इतमात्र युएन बंद संघटना संघटन ऐसी राज्य अंगम क्वस्टन चौदह अब अल रूम को उ पढ़ा वर्ष आरपत्ल संस्थान लोटरी आरंभ वर्ष आरपत्ल लोटरी आरंभ वर्ष आरपत् प्रीवियस क्वस्टन चोदच अब लोटरी अड़े अब नमक और टूर हो अंतराष्ट्र टूरीसम वर्ष आचर आरपत् सुस्थिर टूरीसम आने अब ओके अब अंतराष्ट्र टूरीसम वर्ष आरपत् लोटरी आरंभ वर्ष प्रीवियस क्वस्टन अब आरपत् आलोच अब अरुपत् लोजन स्टेशन ऐक्यराष्ट्र सभी समर्पित वर्ष आरपत् इंपॉर्टेंट आरपत् ऐक्यराष्ट्र सभी रॉकेट लॉन्च स्टेशन समर्पित वर्ष आरपत् एंत मनुष्यवकाश अंतराष्ट्र मनुष्यवकाश वर्ष आ वर्ष मनुष्य युएन युएन एंत को अब मनुष्यवकाश युएन एंत समर्पित तुम्बा रॉकेट लॉन्चिंग स्टेशन समर्पित अब मनुष्यवकाश वर्ष आचर आ वर्ष युएन अंतराष्ट्र मनुष्यवकाश वर्ष आचर अब ओर्त अरुपत् कम पी एस पढ़ा कुछ नाव वर्ष अब अंतराष्ट्र वर्ष कणक्टियाल प्रीवियस क्वेश्चन्स अब हरित विप्लवत्तिन्टे पिताव इंडियन हरित विप्लव स्वामी स्वामी हरित विप्लवत्तिन्टे पिताव मेक्सिको आदमी हरित विप्लव आरंभ नॉर्मन बोरलॉग अब अद्हति नोबेल सम्मान लर्ष प्रीवियस नोबेल सम्मान नॉर्मन बोरलॉग एंको नोबेल सम्मान लोचा विद्याभ्यास मनसो आ वर्ष विद्याभ्यास वर्ष आचर नॉर्मन बोरलॉग कर्ष अब आ वर्ष अंतराष्ट्र विद्याभ्यास वर्ष आरत अड़ा बंग्लादेश स्वातंत्र कर्ष मुंब इंड चेर अब आीती वर्ण विवेचन विरुद्ध वर्ष वर्ण विवेचन बंग्लादेश अब वर्ण विवेचन विरुद्ध वर्ष बंग्लादेश स्वातंत्रे स्वातंत्र कटी बंग्लादेश स्वातंत्र पेटू वर्ण विवेचन विरुद्ध वर्ष आरपत्ति आचरचु अंतराष्ट्र वर्ण विवेचन विरुद्ध बंग्लादेश स्वातंत्र कटिया वर्ष ओर्क आरपत् अड़ता आरपति नाल मिल आरपत् आद्य आणव परीक्षण इंटाद आणव परीक्षण वर्ष आरपत् प्रधानमंत्री इंदिरा गांधी पढ़ी वैसे प्रीवियस क्वेश्चन आणव परीक्षण अब अगे आ वर्ष अणव परीक्षण अवड़े जनसंख्य कौकल ए प्रश्नो जन अवेम जनसंख्य कड़को और आणव परीक्षण अब अगर कणक्टी अब आणव परीक्षण आरपत्ति अब अंतराष्ट्र जनसंख्या वर्ष अंतराष्ट्र जनसंख्या वर्ष आरपत्ति नाल आणव परीक्षण वेट जनसंख्य कड़ी अड़ा इंड्य की आदमी हॉकी वेलड कप लर्ष आरपत् अपरी नमुक ओर्त क्यों आद्य आभ्यंतर अड़ियंवस्थ इंडल आदमी अब प्रीवियस आद्य आभ्यंतर अड़ियंवस्थ आरपत् अंजिल
അപ്പോൾ നമുക്ക് ആലോചിക്കാം ഈ വീട്ടിലൊക്കെ ആഭ്യന്തര കാര്യം ഇപ്പം അച്ഛൻ ജോലിക്കൊക്കെ പോയിട്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്തുന്ന ആരാണ് ഏൽപ്പിക്കുന്നത് വെച്ചാൽ അമ്മയാണ് ഏൽപ്പിക്കുന്നത് അപ്പൊ ആഭ്യന്തര കാര്യങ്ങളൊക്കെ നടത്തുന്ന ആരാണ് ആ വീട്ടിലെ വനിതയാണ് അല്ലെ അപ്പൊ ഇന്ത്യയിൽ ആദ്യമായിട്ട് ആഭ്യന്തര അടിയന്തര അവസ്ഥ നടന്നത് പ്രീവിയസ് ആണ് 1975 നമ്മൾ വർക്കില്ല അപ്പൊ അന്താരാഷ്ട്ര വനിതാ വർഷം വനിതയ്ക്കല്ല അവിടെ ഇമ്പോർട്ടൻസ് വനിതാ വർഷം 75 അത്രയും ഓർക്കാലോ ഇനി അടുത്ത 1979 അന്താരാഷ്ട്ര ശിശു വർഷം എങ്ങനെ ഓർക്കാം നമുക്കറിയാം ശിശുക്കളും അമ്മമാരും എന്നല്ലേ കണക്ട് ചെയ്യുന്നത് അപ്പൊ ശിശു മദർ ആലോചിക്കാം മദർ തെരേസയ്ക്ക് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം മറക്കാത്ത വർഷമാണ് 1979 മദർ തെരേസയ്ക്ക് നൊബേൽ സമ്മാനം ലഭിച്ച വർഷമാണ് അന്താരാഷ്ട്ര ശിശു വർഷമായിട്ട് ആചരിക്കുമ്പോൾ ശിശു മദറും തമ്മിൽ നമ്മൾ മാറിപ്പോവില്ല അപ്പൊ അത് ഓർക്കാം ഇനി അടുത്തത് 1981 വികലാംഗ വർഷം ഇത് കുറച്ച് പാടാണ് എന്നാലും ഓർത്ത് വയ്ക്കാതെ വേറെ നിവർത്തിയില്ല അതായത് ഒരു ശിശു വളർന്നു വരുമ്പോ അത് ആ കുട്ടി കുറച്ച് അറിവൊക്കെ വയ്ക്കുന്നതാണ് ഏകദേശം ഒരു 8 മാസം കഴിഞ്ഞ് ഏകദേശം 1 വയസ്സൊക്കെ എത്തുമ്പോഴാണ് കുറച്ച് അത് അറിവ് വെച്ചു തുടങ്ങുന്നത് അല്ലെ ഒരു 8 മാസം കഴിഞ്ഞ് 1 വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും അതിന്റെ ഈ എന്താ പറയണ്ടേ നമ്മൾ ഈ എഴുന്നേറ്റ് നിന്ന് അല്ലെങ്കിൽ ചെറിയ വികൃതിയൊക്കെ കാണിച്ചു തുടങ്ങുന്ന സമയം ഒരു 8 മാസം കഴിഞ്ഞ് 1 വയസ്സൊക്കെ ആകുമ്പോഴാണ് വികൃതി കാണിച്ചു തുടങ്ങുന്നത് അപ്പൊ നമുക്ക് മനസ്സിലായി ഏകദേശം ബുക്കൊക്കെ നമ്മൾ എടുത്തിട്ട് കൊടുക്കും അല്ലെ ബാലന് സാഹിത്യമൊക്കെ പഠിക്കാനായിട്ടൊക്കെ കൊടുക്കുന്നത് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അത് ഇമ്പോർട്ടന്റ് ആണ് കാരണം നമുക്കിപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ സ്ഥാപനങ്ങളൊക്കെ പഠിക്കാനുണ്ട് അപ്പൊ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നതും 1981 കുട്ടിക്ക് ഏകദേശം ഒരു 8 മാസം മുതൽ 1 വയസ്സൊക്കെ ആകുമ്പോഴാണ് വികൃതിയൊക്കെ കാണിച്ചു തുടങ്ങും അപ്പൊ വികലാംഗം അങ്ങനെ ഞാൻ അല്ലെങ്കിൽ വികലാംഗ വർഷമായിട്ട് ആചരിച്ചത് 1981 ഇനി അടുത്തത് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആട്ട ഇന്ത്യ ആദ്യമായിട്ട് ക്രിക്കറ്റ് വേൾഡ് കപ്പ് ഏത് വർഷമാണ് 1983 അല്ലെ ആദ്യമായിട്ട് ക്രിക്കറ്റ് വേൾഡ് കപ്പ് അപ്പൊ ഇതൊരു വലിയ വാർത്തയായി ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഹോക്കിക്കാട്ടിയും ക്രിക്കറ്റിന് ഭയങ്കര ഫാൻസ് കൂടുതലാണ് ശരിയല്ലേ അപ്പൊ അത് ലോകം മൊത്തം ഒരു വാർത്ത അപ്പൊ വാർത്താവിനിമയം അന്താരാഷ്ട്ര വാർത്താവിനിമയ വർഷം 1983 ഇന്ത്യക്ക് ആദ്യമായി ക്രിക്കറ്റ് വേൾഡ് കപ്പ് നേടിയ വർഷമാണ് അടുത്ത വർഷം 1985 യുവജന വർഷമായിട്ടാണ് ആചരിക്കുന്നത് യുവജന വർഷം പെട്ടെന്ന് ഓർക്കാൻ പറ്റില്ല അപ്പൊ നമുക്ക് ഓർത്തു വയ്ക്കാനുള്ള ഒരു വർഷമുണ്ട് INC രൂപം കൊണ്ടത് 1885 അപ്പൊ 1885 100-ാം വാർഷികം ആഘോഷിച്ചത് 1985 അപ്പൊ നമുക്കറിയാം INC കുറെ അപ്പുപ്പന്മാരാണ് ഉണ്ടായിരുന്നത് അല്ലെ ആദ്യം ഉണ്ടായ കുറെ അപ്പുപ്പന്മാരാണ് അപ്പൊ അതൊക്കെ മാറ്റിയിട്ട് യുവജനങ്ങൾ അങ്ങോട്ടേക്ക് ജോയിൻ ചെയ്യുക INCയിലോട്ട് ജോയിൻ ചെയ്യാൻ തുടങ്ങി നിങ്ങൾ പഠിക്കുക അപ്പൊ യുവജന വർഷം INCയുടെ 100-ാം വാർഷികമാണ് 1985 ഓക്കെ മാത്രമല്ല ആ വർഷത്തിൽ കുറെ നല്ല നല്ല വ്യക്തികളും ജനിച്ചിട്ടുണ്ട് കേട്ടോ അടുത്തത് 1986 അപ്പൊ 1986 എന്ന് പറയുന്നത് അന്താരാഷ്ട്ര സമാധാന വർഷമാണ് അപ്പൊ സമാധാന വർഷം വെച്ചിട്ട് നമുക്കറിയാം ദൂരെയൊക്കെ ആ പണ്ടത്തെ കാലത്താണെങ്കിൽ ഒരു കത്ത് അയക്കുമ്പോ തന്നെ എത്രയോ ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അവിടെ കത്ത് എത്തുന്നത് തിരിച്ച് മെസ്സേജ് ഒക്കെ എത്താനുണ്ട് അപ്പോ സ്പീഡ് പോസ്റ്റ് സംവിധാനം ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് 1986 അപ്പൊ സ്പീഡ് പോസ്റ്റ് സംവിധാനമൊക്കെ വന്നപ്പോഴേക്കും ഇവിടെ ഉള്ള പാവം പിടിച്ച അമ്മമാർക്കൊക്കെ ഇച്ചിരി സമാധാനം അല്ലെങ്കിൽ മക്കളൊക്കെ കുറെ ദൂരെയൊക്കെ ആണെങ്കിലും പെട്ടെന്ന് എത്തുമല്ലോ പെട്ടെന്ന് വിവരമൊക്കെ അറിയാൻ പറ്റില്ല അപ്പൊ സ്പീഡ് പോസ്റ്റ് സംവിധാനം നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട് 1986 അപ്പോഴവർക്ക് സമാധാനം കിട്ടിയെന്നറിയാം അപ്പൊ 1986 ഇനി കൂടാണ്ട് ഇമ്പോർട്ടന്റ് ആണത് നീലഗിരി ബയോസ്ഫിയർ റിസർവ് വന്നത് 1986 കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് 1986 അതുപോലെ ടൂറിസത്തെ വ്യവസായമായി കേരളം അംഗീകരിച്ചത് ടൂറിസത്തെ വ്യവസായമാക്കിയ വർഷം കേരളത്തിൽ ടൂറിസം വ്യവസായമായിട്ട് അംഗീകരിച്ച വർഷം 1986 അപ്പൊ ഇത് മൂന്നും പ്രീവിയസ് ഇമ്പോർട്ടന്റ് ആണ് നീലഗിരി ബയോസ്ഫിയർ ടൂറിസം വ്യവസായം കൺസ്യൂമർ പ്രൊട്ടക്ഷൻ നിങ്ങൾ ഓർത്തു വയ്ക്കാൻ അന്താരാഷ്ട്ര സമാധാന വർഷം ഇതായിരുന്നു സ്പീഡ് പോസ്റ്റ് സംവിധാനം നിലവിൽ വന്നതാണ് 1990 നമ്മുടെ എറണാകുളം ജില്ലയെ സമ്പൂർണ്ണ സാക്ഷരതാ ജില്ലയായിട്ട് പ്രഖ്യാപിച്ചത് സമ്പൂർണ്ണ സാക്ഷരതാ ജില്ലയായത് എറണാകുളമാണ് 1989, 1990, 1991 നമ്മളെപ്പോഴും ഓർത്ത് വെക്കുന്നത് 1989 സമ്പൂർണ്ണ സാക്ഷരതാ പട്ടണമായിട്ട് കോട്ടയം ജില്ലയായിട്ട് എറണാകുളം ജില്ല അതുപോലെ തന്നെ സമ്പൂർണ്ണ സാക്ഷര സംസ്ഥാനം 91 കേരളം ഇങ്ങനെയാണ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് പഠിച്ചിട്ടുണ്ട് അപ്പൊ എറണാകുളം ജില്ലയെ സമ്പൂർണ്ണ സാക്ഷരതാ ജില്ലയായിട്ട് 1990 പ്രഖ്യാപിച്ചു അതാണ് അന്താരാഷ്ട്ര സാക്ഷരതാ വർഷം അപ്പൊ നമ്മൾ അറിയാം നമുക്ക് സന്തോഷം കണ്ട് എന്താണ് കണിക്കൊന്ന പൂത്തു നമുക്ക് പഠിക്കുക ആ വർഷം തന്നെ കണിക്കൊന്ന പൂത്തു അതായത് സംസ്ഥാന പുഷ്പമായിട്ട് കണിക്കൊന്നയെ അംഗീകരിച്ച വർഷം 1990 പിന്നെ നമ്മുടെ നെൽസൺ മണ്ടേല അദ്ദേഹത്തിന് അറിയാം ഭാരതത്തിന് ലഭിച്ചിട്ട് നൊബേൽ സമ്മാനം ലഭിച്ച വ്യക്തിയാണ് നെൽസൺ മണ്ടേല അപ്പൊ ഭാരതത്തിന് ലഭിച്ച വർഷം 1990 ഓർത്തു വയ്ക്കുക അപ്പൊ കണിക്കൊന്ന നെൽസൺ മണ്ടേല 1990 എറണാകുളം ജില്ലയെ സമ്പൂർണ്ണ സാക്ഷരതാ ജില്ലയാക്കി പ്രഖ്യാപിച്ചത് 90 ആ വർഷമാണ് അന്താരാഷ്ട്ര സാക്ഷരതാ വർഷം അടുത്തത് 92 നമുക്ക് 92 എന്നുള്ള വർഷം നന്നായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട് ദേശീയ വനിതാ കമ്മീഷൻ രൂപം കൊണ്ട വർഷമല്ലേ
അപ്പൊ ദേശീയ വനിതാ കമ്മീഷൻ 92 രൂപം കൊണ്ടുവന്നുള്ള എല്ലാ പി എസ് സി വിദ്യാർത്ഥികൾക്കും അറിയാം. ആ സമയത്താണ് എന്താണ് നമ്മുടെ നാട്ടിലുള്ള പുരുഷന്മാരെ വീട്ടിലുള്ള പുരുഷന്മാരെ പേടിച്ചു, വനിതാ കമ്മീഷനൊക്കെ വന്നു എന്ന് പറഞ്ഞ് പേടിച്ചിട്ട് അവർ എങ്ങോട്ടേക്ക് പോവാൻ ശ്രമിച്ചു, ആ ബഹിരാകാശത്തേക്ക് പോയി ഇരിക്കുക, ഇനി ഇവിടെ നിന്ന് നിൽക്കണ്ട, നമുക്ക് എവിടെ പോവാം, ബഹിരാകാശത്ത് പോവാന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത വർഷം. അപ്പൊ 1992 എല്ലാവർക്കും ഓർമ്മ വരും, ദേശീയ വനിതാ കമ്മീഷൻ. അപ്പൊ ബഹിരാകാശത്ത് എല്ലാവരും പോവാൻ പ്ലാൻ ചെയ്ത് വെച്ച വർഷം അത് തന്നെയാണ് 1992. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ലാന്ന് വെച്ചു. അപ്പൊ നമുക്കറിയാം അങ്ങനെ പോവാതെ സഹിച്ചു നിന്ന ആൾക്കാരൊക്കെ നല്ല ആക്ടിങ് അറിയാവുന്ന ആൾക്കാരാണ് അല്ലെ. അപ്പൊ അവർക്ക് എന്ത് കൊടുത്തു, ജെ സി ഡാനിയൽ അവാർഡ് കൊടുത്തു. അതും 92 ജെ സി ഡാനിയൽ അവാർഡ് കൊടുത്തു തുടങ്ങിയ വർഷം 1992. ഇനി വർഷം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അടുത്ത് നോക്കാം 1994. നമ്മൾ പഠിച്ചിട്ടുണ്ട് DPEP വന്നു, DPEP വന്നു എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. സാധാരണ അമ്മമാർക്കൊക്കെ ഒരു ഭയങ്കര ജോലിയാണ് അല്ലെ, കുട്ടികളെ കോൺവെന്റ് സ്കൂളിലോട്ട് അയക്കണം, അതാണ് ഇതാണ് അങ്ങനെ എത്തിക്കണം. ഈ DPEP വന്നതിന് ശേഷം എല്ലാവരും റിലാക്സ്ഡ് ആയി, അപ്പൊ കുടുംബത്തിനൊരു ഒരു ആശ്വാസം കിട്ടണം. അപ്പൊ കുടുംബ വർഷം എല്ലാവരെയും തമ്മിൽ കാട്ടും അല്ലെ, അതായത് ആ ഒരു വീട്ടിൽ മാത്രമല്ല പഞ്ചായത്ത് മൊത്തം എന്താണ് കുടുംബത്തിന് എല്ലാത്തിനും ഒരു ആശ്വാസം കിട്ടിയാണ്. അപ്പൊ DPEP വന്ന വർഷം മറക്കില്ല 1994. കുടുംബ വർഷമായിട്ട് ആചരിച്ചത് 1994. കേരള പഞ്ചായത്തി രാജ്, DPEP തന്നെ കേരളത്തിലല്ലേ വരുന്നത്, അപ്പൊ കേരള പഞ്ചായത്തി രാജ് പഞ്ചായത്ത് മൊത്തമുള്ള കുടുംബത്തിനും ഒരു ഇതായിരുന്നു, ആശ്വാസമായിരുന്നു. അപ്പൊ ആലോചിച്ചാല് കുടുംബവർഷം DPEP വന്നു, അതുപോലെ പഞ്ചായത്ത് കേരള പഞ്ചായത്തി രാജും 1994 ഓർത്തു വയ്ക്കാം. അടുത്തത് 1996. നിങ്ങൾക്ക് ഈ വർഷം ഇങ്ങനെ കാണാൻ പഠിച്ചില്ലെങ്കിൽ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഓർത്തു വയ്ക്കാം. നമുക്കറിയാം മഹാത്മാഗാന്ധി സീരീസിലെ നോട്ടുകൾ ഇറങ്ങി തുടങ്ങിയത് 1996 മുതലാണ്. 1996 മുതലാണ് മഹാത്മാഗാന്ധി സീരീസിലുള്ള നോട്ടുകൾ ഇറങ്ങി തുടങ്ങിയ വർഷം. അപ്പൊ ആലോചിക്കുക, ഒരുപാട് നോട്ടുകളൊക്കെ വന്നു തുടങ്ങുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ദാരിദ്ര്യമൊക്കെ കുറയത്തില്ലേ. അപ്പൊ ദാരിദ്ര്യ നിർമ്മാർജ്ജന വർഷം 1996 അന്താരാഷ്ട്ര ദാരിദ്ര്യ നിർമ്മാർജ്ജന വർഷം 1996. അപ്പൊ അത് ഓർത്തേക്കുക. അടുത്തത് 1998. എടേ നമ്മളറിയാം ഈ തീരം, ഈ പറയുന്ന നമ്മുടെ തീരങ്ങൾ എന്നൊക്കെ പറയുന്നത് നമുക്ക് കൊങ്കൺ തീരം, മലബാർ തീരം, കോറമണ്ടൽ തീരം എന്നൊക്കെ തിരിച്ചിട്ടുണ്ട്. അപ്പൊ കൊങ്കൺ തീരം നിങ്ങൾക്ക് ഓർത്തു വയ്ക്കാം. കൊങ്കൺ തീരം തീരമാണ് അല്ലെ, തീരം എന്ന് പറയുമ്പോൾ അവിടെ സമുദ്രം ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് കൊങ്കണും സമുദ്രമായിട്ട് ഓർത്തു വയ്ക്കണമെങ്കിൽ ഓർക്കാം കൊങ്കൺ റെയിൽവേ വന്ന വർഷം. കൊങ്കൺ റെയിൽവേ ആദ്യമായിട്ട് അത് ഉദ്ഘാടനം ചെയ്ത വർഷം 1998 കൊങ്കൺ റെയിൽവേ, മറക്കില്ല. അപ്പൊ കൊങ്കൺ തീരവും സമുദ്രവുമായിട്ട് ബന്ധപ്പെടുത്താം. അപ്പൊ സമുദ്ര വർഷവും ഏത് തന്നെയാണ്, 1998. ഓക്കെ, ഇനി കൊങ്കൺ മാത്രല്ല, നമ്മുടെ ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായ EMS നമ്പൂതിരിപ്പാട് അദ്ദേഹം അന്തരിച്ച വർഷം 98. അതുപോലെ അടൽ ബിഹാരി വാജ്പേയി, പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയും അതുപോലെ തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ നവാസ് ഷെരീഫും തമ്മിൽ ലാഹോർ ഉടമ്പടി ഒപ്പുവെച്ചതും, അത് ചോദിച്ചു ലാഹോർ ഉടമ്പടി ഒപ്പുവെച്ച വർഷം ചോദിച്ചിട്ടുണ്ട്, അത് 1998. പിന്നെ നമ്മുടെ അമർത്യ സെൻ, അമർത്യ സെനിന് നൊബേൽ പ്രൈസ് ലഭിച്ച വർഷം 1998. ഇത് നിങ്ങൾ ബന്ധപ്പെടുത്തി പഠിച്ചു വെക്കേണ്ടതാണ്. ഇവിടെ ഓർക്കാൻ കൊങ്കൺ തീരം ഓർത്താതെ കൊങ്കൺ റെയിൽവേ ഉദ്ഘാടനം ചെയ്ത വർഷം, അതുപോലെ തന്നെ സമുദ്ര വർഷം 1998. ഇനി 99. അപ്പൊ ട്രെയിനൊക്കെ വന്നു കഴിഞ്ഞ് ഇനി ഈ വയസ്സായ ആൾക്കാർക്ക് പെട്ടെന്ന് ഇമ്പോർട്ടന്റ് സിറ്റീസിലൊക്കെ ഒന്ന് പോയിട്ട് വരാനായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് സുവർണ ചതുഷ്കോണം എന്ന് പറഞ്ഞൊരു റോഡ്വേ നിർമ്മിച്ചു, അറിയാലോ സുവർണ ചതുഷ്കോണം. അപ്പൊ വയസ്സായ ആൾക്കാർക്ക് പെട്ടെന്ന് പോയിട്ട് വരാൻ, എല്ലാ സിറ്റീസും പെട്ടെന്നൊന്ന് സഞ്ചരിച്ച് വരാൻ വേണ്ടിയാണ് സുവർണ ചതുഷ്കോണം വന്നത് പഠിച്ചത്. സുവർണ ചതുഷ്കോണം ഇമ്പോർട്ടന്റ് ആണ്. ഏത് വർഷമാണ് ഉദ്ഘാടനം ചെയ്തത്? 1999 1999 അടൽ ബിഹാരി വാജ്പേയിയാണ് അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ 1999 വയോജന അന്താരാഷ്ട്ര വയോജന വർഷമായിട്ട് ആചരിച്ചു. അപ്പൊ അത് വയസ്സായവർക്ക് ഒന്ന് പോയിട്ട് വരാൻ വേണ്ടി സുവർണ ചതുഷ്കോണം. ഓക്കെ, അങ്ങനെ 2000 ആയപ്പോ 100 കോടി ജനസംഖ്യ 100 കോടി തകരുന്ന വർഷമാണ് 2000. തൃപ്തിയായി, സമാധാനം, സമാധാനം, അതായത് സമാധാന സംസ്കാര വർഷമായി. വെറും സമാധാനമല്ല, സമാധാനം നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു അല്ലെ, എപ്പോ സമാധാനം ലഭിച്ചുള്ള കാര്യം നമ്മൾ പറയുന്നു. ഇത് സമാധാന സംസ്കാരമാണ്, സമാധാന സംസ്കാരം നന്ദിയും പറഞ്ഞു. 100 കോടി തകരുന്നല്ലോ. അപ്പൊ കൃതജ്ഞതാ വർഷമായിട്ടും ആചരിച്ചത് 2000 കൃതജ്ഞത വർഷവും അതുപോലെ സമാധാന സംസ്കാര വർഷവും 2000. ഇത് ഓർത്തു വെക്കാൻ ഇനി നിങ്ങൾ എളുപ്പത്തിന് സിറ്റീസിലൊന്നും പോകണ്ട, അങ്ങനെ ഗ്രാമങ്ങളിലൊക്കെ ഗ്രാമ സടക് യോജന ഇമ്പോർട്ടന്റ് ആണ്. ഗ്രാമ സടക് യോജന വന്ന വർഷം അതും 2000. അങ്ങനെ ആ ചതുഷ്കോണമൊക്കെ മതിയാക്കി ഇനി ഗ്രാമ സടക്കിലൂടെ മാത്രം നടന്നാൽ മതി, ഗ്രാമത്തിലുള്ള റോഡുകളിൽ. ഗ്രാമ സടക് യോജന 2000, കൃതജ്ഞത 2000, സമാധാന സംസ്കാരം 2000. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആസിയാനെ കുറിച്ചാണ്. ആസിയാനെ കുറിച്ച് പഠിക്കാനെന്ന് വെച്ചാൽ ഇമ്പോർട്ടന്റ്, നമ്മളെപ്പോഴും ചോദിക്കാം ആസിയാനിൽ അംഗമല്ലാത്ത രാജ്യം, ആസിയാന്റെ ആസ്ഥാനം എവിടെ, എത്ര അംഗരാജ്യങ്ങളുണ്ട് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഒരു EC കോഡാണ് ആസിയാനിൽ അംഗമായ രാജ്യങ്ങൾ ഏതൊക്കെ. അതിനുമ്പോ ആസിയാൻ
ASEAN എന്ന സംഘടന വന്ന വർഷം 1967 ആണ്. നമുക്ക് ഓർത്തു വെച്ചിരിക്കാം 1967 നമ്മുടെ ടൂറിസം വർഷമൊക്കെ നമ്മൾ പറഞ്ഞു. ലോട്ടറി വന്ന വർഷം 1967. ഇപ്പൊ ഓർത്തു വെക്കാം, ആസിയാൻ ഓർത്തു വെക്കാം. അപ്പൊ 1967 ഓഗസ്റ്റ് 8 ഈ ഒരു സംഘടന വന്നത്. ഇതിൽ എത്ര അംഗരാജ്യങ്ങളാണ് മെമ്പർ ആയിട്ടിരിക്കുന്നത്? 10 രാജ്യങ്ങളുണ്ട്. ഇതിന്റെ ആസ്ഥാനം ജക്കാർത്തയാണ്. ആസിയാന്റെ ആസ്ഥാനം എവിടെയാണ്? ജക്കാർത്തയാണ്. ഓക്കെ, ഇന്ത്യക്ക് ആസിയാനില് നിരീക്ഷണ പദവിയാണ് ഉള്ളത്. അപ്പോ നിരീക്ഷണ പദവിയുള്ള ആസിയാനിലെ 8-ാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ ഇതിലെ മെമ്പർ അല്ല, നിരീക്ഷണ പദവിയാണ് ഉള്ളത്. വൺ മിഷൻ, വൺ ഐഡന്റിറ്റി, വൺ കമ്മ്യൂണിറ്റി, ഇതാണ് ആസിയാന്റെ ആപ്തവാക്യം. ആസിയാൻ ദിനമായിട്ട് ആചരിക്കുന്നത് ഓഗസ്റ്റ് 8 ഓർത്തു വെച്ചിരിക്കുക. ജക്കാർത്തയിലാണ് ആസ്ഥാനം. 10 അംഗരാജ്യങ്ങളുണ്ട്. 1967 ഓഗസ്റ്റ് 8 രൂപം കൊണ്ട് ഓഗസ്റ്റ് 8 ആസിയാൻ ദിനം. ഇന്ത്യക്ക് ഇതിലെ നിരീക്ഷണ പദവിയാണുള്ളത്. ഇന്ത്യ ഇതിലെ അംഗമല്ല. അപ്പൊ ഏതൊക്കെ രാജ്യങ്ങളാണ് ആസിയാനിൽ അംഗമായിട്ടുള്ളത് ഓർത്തു വയ്ക്കാം. ഇതിലെ കോഡാണ് MBBS IPL CTE. എന്താണ് MBBS IPL CTE? ഒന്ന് പഠിക്കുക. MBBS കുട്ടികൾ IPL ക്രിക്കറ്റ് ടിവിയിൽ കണ്ടു, ഇതാണ് കോഡ്. MBBS കുട്ടികൾ IPL ക്രിക്കറ്റ് ടിവിയിൽ കണ്ടു. MBBS കുട്ടികൾക്ക് കുറച്ച് വെയിറ്റ് ഒക്കെ ഉണ്ടാവും, അങ്ങ് പഠിക്കുക. വെയിറ്റ് ഉണ്ടോ? കാരണം എന്താ വെച്ചാൽ നമുക്കത് ആവശ്യമുണ്ട്. കാരണം ഏതൊക്കെ രാജ്യം ഉണ്ട് ഇല്ല എന്നുള്ളത് ഓർമ്മയിലോട്ട് വരാൻ ചിലപ്പോൾ മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ വെയിറ്റ് ഉണ്ടെന്ന് അങ്ങ് പഠിക്കുക കേട്ടോ. MBBS അവസാനം ഒരു വെയിറ്റ് ഉള്ള കുട്ടികളാണേ. അപ്പൊ നോക്കാം, MBBS അല്ലേ, വെയിറ്റ് ഒക്കെ ആവാം. അപ്പൊ നോക്കാം, എം മലേഷ്യ, ബി ബ്രൂണൈ, ബി വീണ്ടും ബി ഞാൻ ഇവിടെ ഉണ്ടാവാൻ കാരണം നമുക്ക് ഈ കോഡിന് എളുപ്പത്തിന് ബർമ, മ്യാൻമാറിന്റെ പഴയ പേരാണ് ബർമ. അപ്പൊ അതൊന്നും ഓർത്ത് വെച്ചിരിക്കാം. രണ്ട് എം വന്നതിന് കൺഫ്യൂഷൻ വരില്ല. മലേഷ്യ ഉണ്ട്, മലേഷ്യ, ബ്രൂണൈ, ബർമ, മ്യാൻമാറിന്റെ പഴയ പേര്. എസ് എന്താണ്? സിംഗപ്പൂർ ആണ്. സിംഗപ്പൂർ MBBS ശ്രീലങ്ക എന്നുള്ള മനസ്സിൽ വരരുത്. സിംഗമാണ് MBBS കുട്ടിലെ സിംഗം. സിംഗം വെയിറ്റ് ഉള്ള സിംഗപ്പിള്ളേർ, അങ്ങനെ പഠിച്ചിരുന്നു. വെയിറ്റ് ഉള്ള സിംഗപ്പിള്ളേരാണ്. ഓക്കെ, അപ്പൊ സിംഗപ്പൂർ ആണെന്ന് ഓർത്ത് വെച്ചിരിക്കാം. കാരണം നമുക്ക് പരീക്ഷയ്ക്ക് വരെ നമ്മൾ വേറെ അവസ്ഥയിൽ പോകും. സിംഗപ്പൂർ ആണോ ശ്രീലങ്ക ആണോ വേണ്ട, സിംഗപ്പിള്ളേരാണ്. അപ്പൊ സിംഗപ്പൂർ, സിംഗപ്പിള്ളേര്, സിംഗപ്പൂർ. ഓക്കെ, വെയിറ്റ് ഉള്ള കുട്ടികൾ നോക്കാം. ഇന്തോനേഷ്യ ആണ്. ഇന്ത്യക്ക് ഇല്ല ഇല്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഇന്തോനേഷ്യ ആണ്. ഫിലിപ്പൈൻസ്, പി ഫിലിപ്പൈൻസ്. എൽ ലാവോസ് ആണ്, ലാവോസ്. സി കംബോഡിയ, ടി തായ്ലാന്റ്, തായ്ലാന്റ് ആണ്, തായ്ലാന്റ്. ഓക്കെ, അടുത്ത വി വിയറ്റ്നാം. കാരണം വിയന്ന, വിയന്ന എന്നൊക്കെ നമുക്ക് ഒരുപാട് സ്ഥാനങ്ങളൊക്കെ പഠിക്കാറുണ്ട്. വിയറ്റ്നാം എന്ന് പഠിക്കുമ്പോൾ വെയിറ്റ് എന്ന് വെച്ച് ആലോചിക്കാൻ പറ്റും. അപ്പൊ ഒന്നുകൂടെ കോഡ് നോക്കുക, MBBS IPL CTE, അതായത് MBBS കുട്ടികള് IPL ക്രിക്കറ്റ് ടിവിയില് കണ്ടു. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് G7, ലോകത്തിലെ സമ്പന്ന രാഷ്ട്രങ്ങളുടെ സംഘടനയായ G7. ഈ G7 ഏഴ് രാജ്യങ്ങൾ അംഗമായിരുന്നു. അതായത് ഏഴ് രാജ്യങ്ങൾ അംഗമായിക്കൊണ്ട് G7 സംഘടന രൂപം കൊണ്ടത് 1975. ആ 1975 രൂപം കൊണ്ട G7 സംഘടനയില് 1998 ആരംഗമായി? റഷ്യ അംഗമായി. അങ്ങനെ അത് G8 എന്നായ 8 രാജ്യങ്ങളുടെ സംഘടന. അങ്ങനെ റഷ്യ ഉക്രൈൻ പ്രശ്നത്തോടുകൂടി റഷ്യ ഈ G7 നിന്ന് എന്താണ് പുറത്താക്കപ്പെട്ടത് 2014. അപ്പൊ അതുകൂടെ ഒന്ന് ആലോചിക്കുക. 2014 റഷ്യ പുറത്താക്കപ്പെട്ടത്. അപ്പൊ അത് വീണ്ടും എന്തായി? G7. അപ്പൊ G7 1975, റഷ്യ അംഗമായത് 1998, റഷ്യ പുറത്താക്കപ്പെട്ടത് 2014. പിന്നെ ഇതാണ് G7 രാജ്യങ്ങൾ. അപ്പൊ G7 അംഗമായിട്ടുള്ള രാജ്യങ്ങൾ ജർമ്മനി, ഫ്രാൻസ്, ജപ്പാൻ, USA, ഇറ്റലി, കാനഡ, ഇംഗ്ലണ്ട്, അതായത് ബ്രിട്ടൻ ഓർത്ത് വെച്ചേക്കും. അപ്പൊ അതില് G7 അംഗമായ ഏത് ഏഷ്യൻ രാജ്യം ഏതാന്ന് വെച്ചാൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഏതാണത്? ജപ്പാനാണ്. അപ്പൊ നമുക്ക് അവിടെ ഓപ്ഷനിൽ വേറെ ഏത് ഏഷ്യൻ രാജ്യം വന്നാലും നമുക്ക് ഇൻക്ലൂഡിങ് ചൈന വന്നാൽ പോലും നമുക്കത് മാറ്റം. കാരണം സി ഓർത്തു വയ്ക്കാം, കാരണം ജപ്പാൻ മാത്രമേ അതിൽ അംഗമായിട്ടുള്ള ഏഷ്യൻ രാജ്യമുള്ളൂ. ഇനി ഇത് ഓർത്തു വയ്ക്കാനുള്ള കോഡ് ഈ G7 എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എഴുതുമ്പോൾ GF എന്ന് എഴുതും അല്ലെ. 7 എന്ന് എഴുതുമ്പോൾ F എന്ന് എഴുതുന്ന ഏകദേശം ഒരേപോലെ ഓർമ്മ അല്ലേ. നിങ്ങൾ അങ്ങനെ ഓർത്തില്ലെങ്കിൽ ഓർക്കാം. സാധാരണ ഈ പൈമാരൊക്കെ ജ്യൂസ് ഒക്കെ വാങ്ങി കഴിക്കുന്നത്, കുടിക്കാൻ ജ്യൂസ് കഴിക്കാനൊക്കെ പോകുന്നത് ഗേൾഫ്രണ്ടിന്റെ അവിടെയാണ്. അപ്പൊ ഇങ്ങനെ പഠിക്കാം, ഗേൾഫ്രണ്ട്. അപ്പൊ G7 ആണെന്ന് ഓർക്കാൻ ഈ GUFO ആയിട്ട് ബന്ധപ്പെടുത്താം അല്ലെ, അത് എഴുതുമ്പോൾ തിരിച്ചു. അപ്പൊ ഗേൾഫ്രണ്ടിന്റെ കൂടെ ജ്യൂസ് കഴിക്കാൻ പോയി, ഗേൾഫ്രണ്ടിന്റെ കൂടെ ജ്യൂസ് കഴിക്കാൻ പോയി, അതാണ് G7 കൂടെ. ജർമ്മനി, ഫ്രാൻസ്, ജപ്പാൻ, USA, ഐ ഇന്ത്യ ഒന്നും വരത്തില്ല, ഏഷ്യൻ രാജ്യമൊന്നും ഇല്ല, ഇറ്റലിയാണ്, ഇറ്റലി, സി കാനഡ, ഇ ഇംഗ്ലണ്ട്. ഓർത്ത് വെച്ചിവിടെ നമ്മൾ ഇന്ന് പഠിച്ചത് അന്താരാഷ്ട്ര UN വർഷങ്ങളുടെ കുറച്ച് കോഡ്സ് ആണ്. അതായത് 2000 വരെയുള്ള വർഷത്തിന് ഇനി ബാക്കി കിട്ടിയുണ്ട്. നമുക്ക് 2022 വരെ അങ്ങോട്ടേക്ക് 2024 വരെയുള്ള കോഡുകൾ പഠിക്കാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യും. അപ്പൊ മലയാളത്തിന് മാത്രമല്ല GK സബ്ജക്ട്സിന് നമുക്ക് കോഡുകൾ വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ കണക്ട് ചെയ്ത് കുറേ ഫാക്ട്സ്, ഇതൊന്നും കാണാതെ ഇരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഒരു ക്യാപ്സ്യൂൾ ഇതിനകത്ത് നിന്ന് തന്നെ കിട്ടും.
ഓക്കേ അപ്പോൾ പിന്നെ ഇനിയും കുറേ വീഡിയോ കുറേ കോഡുകളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം അപ്പോൾ നിങ്ങൾക്ക് എന്നെ ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക കാരണം മാക്സിമം ലൈക്ക് വേണം നിങ്ങൾ കമന്റ്സ് ഒക്കെ എനിക്ക് ഇഷ്ടം പോലെ തരുന്നുണ്ട് അപ്പോൾ നിങ്ങളുടെ ലൈക്ക് കൂടെ ഉണ്ടെങ്കിൽ ഇത് കൂടുതൽ ബാക്കിയുള്ള ആൾക്കാരിലേക്കും കൂടെ എത്തത്തുള്ളൂ സോ പ്ലീസ് ലൈക്ക് സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ മൈ ചാനൽ താങ്ക് യു